ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സൂചിപ്പാറ വാട്ടർഫാൾസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എന്തായാലും പോകാം. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് വരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് പിന്നെയും ഫ്രണ്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നു. പാർക്കിംഗ് ആണ്. അപ്പം നമ്മൾ അവിടെ പാർക്ക് ചെയ്തില്ല കേട്ടോ. കുറച്ചുകൂടി ഇങ്ങോട്ട് കയറിയാലും ഒരുപാട് നടക്കാനുണ്ട് അവിടുന്ന്. പിന്നെ കണ്ടത് ഇവിടെയുണ്ട് പാർക്കിങ്. നമ്മളത് ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇനി കയറ്റം കയറാൻ വയ്യ. കാരണം നമ്മൾ നേരത്തെ ഇടക്കൽ കേവിൽ കയറി ഒരു പരുവായിട്ട് വരികയാണ്. അതുകൊണ്ടാണ് ഇവിടെ ടിക്കറ്റ് റേറ്റ് മുതിർന്നവർക്ക് അഡൽട്സിന് 65, സ്റ്റുഡൻറ്റിന് 33, പിന്നെ ആണെങ്കിൽ ഫോറിനേഴ്സിന് 130, സ്റ്റിൽ 33ഒക്കെയാണ് കൊടുത്തത്. ഡാം എന്താണ്? ഡാമിന്റെ പ്രത്യേകത എന്താ? ഡാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അത്യാവശ്യം സീനറി ഉണ്ട്. പിന്നെ ബോട്ട് സർവീസ് പൂക്കോട്ടിലേക്ക് അടുത്തല്ലേ? പൂക്കോട്ടിലേക്ക് കാലിക്കറ്റ് റോഡ് അതടുത്താണല്ലേ? അത് വണ്ടി ഇറങ്ങിയിട്ട് ഒരു ഫസ്റ്റ് ഒരു 100 മീറ്റർ നടക്കണം. ഓക്കെ ഓക്കെ, ശരിയാണോ? ഇപ്പോൾ എളുപ്പം അതേ ഉള്ളൂ. വയനാട്ടിലെ ഏറ്റവും എളുപ്പം അത് തന്നെ. പൂക്കോട്ടിലേക്കാണ്. ബാക്കിയൊക്കെ 1 കിലോമീറ്റർ നടക്കണം. ചെമ്പറൊക്കെ 3 കിലോമീറ്റർ മല കയറണം. അയ്യോ, നടന്നു കയറണം. അതുപോലെ 3 കിലോമീറ്റർ ഇങ്ങോട്ടുണ്ടാകും. ശരിയാടാ, താങ്ക് യു. സൂചിപ്പാറ വാട്ടർഫാളിലേക്ക് ഇനി 1 കിലോമീറ്റർ ഇങ്ങനെ നടക്കാറുണ്ട് കേട്ടോ. അതാ ഇവിടെ ടിക്കറ്റ് നമുക്ക് എടുക്കണം. ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നല്ല എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കരയുന്ന സൗണ്ടുകൾ. പക്ഷികളാണോ? അല്ല, ചീവീടാണെന്ന് തോന്നുന്നു. ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ ചീവീടിൻ്റെ. ഞാൻ കണ്ടുപിടിച്ചു സംഭവത്തിന്. ഇതാണ് സംഭവം, ഇരുന്ന് കരയുന്നത്. അയ്യ, ഒരു താളത്തിലൊക്കെയാണ് അവർ കരയുന്നത്. അത് ഏറ്റുപിടിക്കുന്ന കുറേ പേരുമുണ്ട്. ചിലപ്പോൾ ഇവരുടെ ഭാഷയിൽ ഇത് പാട്ടായിരിക്കാം. എല്ലാവരും ഒരുപോലെ നിർത്തി. ഇനി ഒരുപോലെ ഒരേ റിതമിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ കൂടി വരുന്നുണ്ട്. കൂടി വരുന്നുണ്ടേ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടുന്ന് പോകാം. വനത്തിനുള്ളിൽ പുകവലി, മദ്യപാനം, മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കർശനമായി നിരോധിച്ചിരിക്കുന്നു. തീപ്പെട്ടി, ലൈറ്റർ തുടങ്ങിയ തീപിടിക്കുന്ന കാരണമാകുന്ന യാതൊരുവിധ പദാർത്ഥങ്ങളും വനത്തിനുള്ളിലേക്ക് അനുവദിക്കുന്നതല്ല. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയവ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ പാടുള്ളതല്ല. വനപാലകരുടെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കുക. ഇവിടെ എല്ലാം മത്സരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ പോകും വഴിയെല്ലാം. ഈ നടത്തം കുഴപ്പമില്ല കേട്ടോ. ഈ നടത്തം എന്ന് വെച്ചാൽ നല്ല ഫ്ലാറ്റായിട്ടുള്ള ഒരു ഇതിലൂടെ സർഫസിലൂടെ നടക്കുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ഒരുപാട് കയറ്റമിറക്കമൊന്നുമില്ല, എങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതുവരെ നടന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏതാണ്ട് ഇറക്കവും കയറ്റവും ഒക്കെ തന്നെ ഇതുപോലെ കല്ല് വിരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്ന പോലെ ഉണ്ട്. പോകുമ്പോൾ നമുക്ക് ഇരിക്കാൻ ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇവിടുന്ന് നല്ല കുത്തനെ സ്റ്റെപ്പുകളുണ്ട്. അതിറങ്ങണം. ഇതാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടൂറിസ്റ്റുകളും ഉണ്ട്. ഓരോരുത്തർ നല്ല ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമൊക്കെ ചെയ്യുന്നത്. ജാബി ചോദിക്കുന്നുണ്ട് അവനെയും കൂടെ വിടുമോ എന്ന്. പക്ഷേ ഞാൻ സമ്മതിക്കുന്നില്ല. കാരണം ഏത് നിമിഷവും നല്ല ശക്തമായിട്ട് വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് കാല് മാത്രം കാണാമെന്ന് നനപ്പിക്കാമെന്ന് കരുതുന്നു. ഒന്നും ചെയ്യുന്നില്ല. അവർ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. എനിക്ക് പേടി കൊണ്ടാണ് ഇറക്കാത്തത്. പിന്നെ ഡ്രസ്സും ഇല്ല, നമ്മൾ ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, തോർത്തെടുത്തിട്ടില്ല. അപ്പോൾ അവരാദ്യം എന്നോട് സമ്മതിച്ചാണ് വന്നത് വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന്.
അപ്പോൾ കുറേ നേരമൊക്കെ അവർ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിറങ്ങി ഒന്ന് ജസ്റ്റ് കാല് നനച്ചോ, തലയൊന്നും നനക്കരുത്, കാരണം നമ്മൾ തോർത്തൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ക്യാമറയിൽ ഫുള്ള് വെള്ളം ആവുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ബ്ലർ ആവുന്നുണ്ട്. അവർ കുറച്ച് നേരം ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം തൂവാനം അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലേക്ക് നല്ല ശക്തമായിട്ട് തന്നെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രയും വരെ ഞാൻ അനുഭവിച്ചിട്ടുള്ളൂ. പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ജാബിയുടെയും ജുമിയുടെയും ഒക്കെ വട്ടം മാറി. ആൾക്കാർ രണ്ടുപേരും കൂടി അവിടെ പോകണം ഇവിടെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പിയെ നിർബന്ധിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല, തലയൊക്കെ നനഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ നിൽക്കാതെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. കാരണം വരുന്നില്ല, കൂടുതൽ നിന്നാൽ നമ്മുടെ ഇതിൽ തോർത്തില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ആണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു സെറ്റപ്പിലല്ല വന്നത്. അപ്പോൾ എനിക്ക് ഒന്നാമത്തെ കാര്യം ഇങ്ങനെ നല്ല പവറിൽ ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ആണെങ്കിൽ നീന്താൻ അറിയത്തില്ല. അപ്പോൾ ഇക്കൊക്കെ മാത്രമേ നീന്താൻ അറിയത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാലോ എന്നുള്ളൊരു ടെൻഷനൊക്കെ കൊണ്ട് ഞങ്ങൾ പിന്നെ കൂടുതൽ നേരം അവരെയും കൊണ്ട് അവിടെ നിന്നില്ല. ഒരു നിൽക്കും തോറും ബഹളം കൂടുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്ന് കയറി പോവാണ് കേട്ടോ. കൂടാതെ നല്ല വിശപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് വണ്ടിയിൽ വന്ന് ചാർജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നീട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സൂചിപ്പാറയിൽ നിന്ന് കയറി വരുന്നിടത്ത് തന്നെ നമുക്ക് ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ലൈവായിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ മുട്ടയും കൂടാതെ തന്നെ നൂഡിൽസും ഒക്കെ മേടിച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ജ്യൂസുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്, മൊബൈൽ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് അടുത്തത് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാട്ടിലേക്ക് വന്നത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പോകുന്നത് നമ്മൾ വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ബേച്ചോയിലേക്കാണ്. അപ്പോൾ ബേച്ചോയിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഫോൺ ചെയ്തവരോട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിതുപോലെ വരുന്നുണ്ട്, നമുക്ക് പോത്തിങ്കാലാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിനി ബേച്ചോയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയുള്ള സീനറികളൊക്കെയാണിത്. അപ്പോൾ ബേച്ചോയിലേക്ക് നമ്മൾ ചെന്നിട്ടുള്ള വീഡിയോ ഇപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ കാരണം വീഡിയോ ഡ്യൂറേഷൻ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂടാതെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടാതെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. പുതിയ അടിപൊളി വീഡിയോസുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. പിന്നെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. കൂടാതെ നമുക്ക് വ്യൂസൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. നേരത്തേനെ അപേക്ഷിച്ച് വ്യൂസൊക്കെ കുറവാണ്. കാരണം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഡ്യൂട്ടി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും റെഗുലറായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുക. അപ്പോൾ പുതിയ നല്ല മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ബൈ ബൈ.